ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കുന്നതാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നെല്ലിക്ക ബോയിൽ ചെയ്തതിൻ്റെ ശേഷമാണ് എനിക്ക് തോന്നിയത് വീഡിയോ ഇടായിരുന്നു എന്ന് തോന്നിയത്. അപ്പോൾ അതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ നമുക്ക് നെല്ലിക്ക ആദ്യം ബോയിൽ ചെയ്തിട്ട് ആ ലെയറായിട്ട് അത് മുറിച്ച് വയ്ക്കാം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 3/4 കിലോ നെല്ലിക്കയാണ്. നെല്ലിക്ക ഒരുപാട് വെന്തലിയുന്ന പരുവത്തിലല്ല വേവിച്ചിട്ടുള്ളത്, ഒരു ഹാഫ് ബോയിൽ അത്രയും മതി. നെല്ലിക്ക കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചതിന് ശേഷം ഗ്യാസ് കത്തിച്ച് അതിലേക്കൊരു ചീനച്ചട്ടി വയ്ക്കണം. ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ അത്യാവശ്യം ചേർക്കുന്നുണ്ട് ഈ അച്ചാറിൽ, കാരണം ഇത് നമ്മൾ സുർക്ക ഉപയോഗിക്കാതെയാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. നല്ലപോലെ ചൂടായി വരുന്ന എണ്ണയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് വേണ്ടുന്ന മസാലക്കൂട്ട് ചേർക്കണം. സാധാരണ നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് മല്ലിപ്പൊടി ചേർക്കാറില്ല, പക്ഷേ ഈ അച്ചാറിൽ ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 10-15 വറ്റൽമുളക് ക്രഷ് ചെയ്തതും, 1 ടീസ്പൂൺ മുളക് പൊടിയും, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും, 1 ടീസ്പൂൺ ഉലുവ പൊടിച്ച് ചേർത്തതും, 1/2 ടീസ്പൂൺ കായപ്പൊടിയാണ് ഈ മസാലക്കൂട്ടിൽ ഞാൻ ചേർക്കുന്നത്. മസാല എണ്ണയിൽ നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള നെല്ലിക്ക കുറേശ്ശെയായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാലയും നെല്ലിക്കയും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഈ അച്ചാറിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇതിൽ നമ്മൾ തീരെ സുർക്ക ചേർക്കുന്നില്ല. സുർക്ക ചേർക്കാത്ത ഒരു അച്ചാറാണിത്. അപ്പോൾ മസാലയും ഇതൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാം, നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മൾ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്ക അച്ചാർ ഇഷ്ടമുള്ള എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഹാപ്പി വിഷു.